പരിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് മനുഷ്യന്റെ അസ്തിത്വത്തെ ലോകത്തിന്റെ മുന്നിൽ പരിചയപ്പെടുത്തുകയാണ് സൂറത്തു ദഹ്റിലൂടെ മനുഷ്യ നിന്നെക്കുറിച്ച് ചിന്തിക്കാത്ത ഒരു കാലഘട്ടത്തിൽ നീ ഈ ലോകത്തിന്റെ ദൃഷ്ടാന്തങ്ങൾ കാണുമെന്ന് നീ പ്രതീക്ഷിക്കാത്ത ഒരു യുഗത്തിലേക്ക് അല്ലാഹു നിന്നെ എത്തിച്ചില്ലയോ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നിന്നെ ഒരു അന്ധനായിട്ടോ മൂകനായിട്ടോ ബദിരനാക്കിയിട്ടോ അല്ല ഈ ലോകത്തേക്ക് അല്ലാഹു നിന്നെ നിയോഗിച്ചത് അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് രണ്ട് വഴികളെ നിന്റെ മുന്നിൽ പരിചയപ്പെടുത്തി ഇന്നാ ഹദൈനാഹു സബീൽ ഇമ്മാ ശാക്കിറാ വഇമ്മാ കഫൂറാ അല്ലാഹുവിനെ വഴിപ്പെട്ട് ജീവിക്കുന്ന അല്ലാഹുവിന്റെ യഥാർത്ഥ ദാസന്മാർ നന്ദിയുള്ളവരാണ് അവർ നന്ദിയുള്ളവരാണ് അവർ അല്ലാഹുവിന്റെ ഇഷ്ടദാസന്മാരാണ് അവർക്ക് അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് സ്വർഗത്തിന്റെ ഉന്നതമായ സ്ഥാനങ്ങൾ വാഗ്ദാനം ചെയ്തിട്ടുണ്ട് വഇമ്മാ കഫൂറാ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് അവന്റെ വഴികളെ സ്വീകരിക്കാതെ ധിക്കാരം പ്രവർത്തിക്കുന്ന അഹങ്കാരികളെ കയ്യാമം വെച്ച് നരകത്തിന്റെ അടിത്തട്ടിലേക്ക് വലിച്ചെറിയുമെന്നും പരിചയപ്പെടുത്തുകയാണ് രണ്ട് വഴികളെ അല്ലാഹു നമുക്ക് പരിചയപ്പെടുത്തിയിട്ട് അത് കാണാനും പഠിക്കാനും ചിന്തിക്കാനും അല്ലാഹു കണ്ണ് തന്നു കാത് തന്നു അവയവങ്ങൾ തന്നു കഴിവുകൾ അല്ലാഹു നമുക്ക് നൽകിയില്ലേ ഫജഅൽനാഹു സമീഅൻ ബസീറാ അല്ലാഹു തആല കാത് കണ്ണ് ചിന്തിക്കാനുള്ള കഴിവെല്ലാം തന്നു എന്തിന് ഇത് പഠിക്കാൻ മനസ്സിലാക്കാൻ നല്ല വഴികളെ തിരഞ്ഞെടുക്കുക നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹം എന്താണ് പിഴച്ചു പോകലല്ല നമ്മുടെ ആഗ്രഹം എന്താണ് രക്ഷപ്പെടലാണ് ആഖിറം രക്ഷപ്പെടലാണ് ഖബറ് രക്ഷപ്പെടലാണ് ആഖിറം വെളിച്ചമാകലാണ് എല്ലാവരും ആഗ്രഹിക്കുന്നതാണ് മുസ്ലിമീങ്ങളായ നാം ഓരോരുത്തരുടെയും ആഗ്രഹം അതാണ് നമ്മുടെ ഓരോരുത്തരുടെയും ദുആയും അത് തന്നെയാണ് പടച്ചവനെ അന്ത്യം നീ മോശമാക്കല്ലേ അല്ലാ അന്ത്യം നീ മോശമാക്കല്ലേ അല്ലാ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് അന്ത്യം നന്നാക്കി കൊടുക്കാമെന്ന് പറഞ്ഞത് മുത്തഖീങ്ങൾക്കാണ് മുത്തഖീങ്ങൾക്കാണ് സ്വർഗത്തിന്റെ അവകാശികൾ സ്വർഗത്തിന്റെ അവകാശികൾ അല്ലാഹു സുബ്ഹാനഹു വതആല പഠിപ്പിച്ചതാണ് അല്ലാഹു സുബ്ഹാനഹു വതആല അന്ത്യസമയം നന്നാക്കി തരാമെന്ന് അല്ലാഹു ഖുർആനിൽ പറഞ്ഞത് ആരെ കുറിച്ചാണ് മുത്തഖീങ്ങളെ കുറിച്ചാണ് ഏത് മുത്തഖീങ്ങൾ ആ ക്വാളിറ്റി ആർക്കായിരുന്നു ഏതൊരു മഹാനുഭാവന്റെ മഖ്ദസിലാണോ നാം ഒരുമിച്ച് കൂടിയത് ഏതൊരു മഹാനുഭാവനെ കുറിച്ച് സ്മരിക്കുന്ന സദസ്സാണോ ഇത് ആ മഹാന്മാരുടെ പദവികൾ എന്തായിരുന്നു ഖുർആൻ പറയട്ടെ അലാ ഇന്ന ഔലിയാ അല്ലാഹ് ലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ അല്ലാഹുവിന്റെ ഇഷ്ടദാസന്മാരുണ്ടല്ലോ അല്ലാഹുവിന്റെ ഇഷ്ടദാസിമാരുണ്ടല്ലോ അവർ ദുഃഖിക്കേണ്ടതില്ല അവർ പ്രയാസപ്പെടേണ്ടതില്ല കാരണം എന്തെന്നറിയുമോ രണ്ട് ക്വാളിറ്റിയാണ് അവരെ ഈ ഉന്നതമായ പദവികളിലേക്ക് ഉയർത്തിയതെങ്കിൽ സുഹൃത്തുക്കളെ സഹോദരങ്ങളെ ഈ നാടിന്റെ ചരിത്ര പശ്ചാത്തലം പരിശോധിച്ചു നോക്കിയാൽ ഇങ്ങനെ ഒരു നാടുണ്ടെന്ന് നാം എങ്ങനെയാണ് അറിഞ്ഞത് ഇങ്ങനെ ഒരു പള്ളി വരുമെന്നും ഒരു മദ്രസ ഉണ്ടാകുമെന്നും ഒരു യത്തീംഖാന ഉണ്ടാകുമെന്നും ഇവിടെ കുറേ നാട്ടുകാരും ആളുകളും ഒരുമിച്ച് കൂടുമെന്നും എങ്ങനെയാണ് അറിഞ്ഞത് ഈ കാട്ടിനുള്ളിൽ നിന്ന് എന്തോ അല്ലാഹുവിന്റെ തീരുമാനം ലോകമെമ്പാടും അറിയുകയാണ് അല്ലദീന ആമനൂ വകാനൂ യത്തഖൂൻ അല്ലാഹുവിന്റെ ആരിഫീങ്ങളായ അല്ലാഹുവിന്റെ ഔലിയാക്കന്മാർക്ക് അവർ ഏറ്റെടുത്ത രണ്ടേ രണ്ട് ഉത്തരവാദിത്തമാണ് ഒന്ന് വിശ്വാസം രണ്ട് തഖ്വ അല്ലദീന ആമനൂ വകാനൂ യത്തഖൂൻ തഖ്വ ഉള്ളവരായിരുന്നു അവർ വിശ്വാസമുള്ളവരായിരുന്നു അവർ അവരെ നോക്കിയിട്ടാണ് അല്ലാഹു പറഞ്ഞത് നിങ്ങൾ ദുഃഖിക്കരുതേ പ്രയാസപ്പെടരുതേ ലഹുമുൽ ബുഷറ ഫിൽ ഹയാത്തിദ് ദുനിയാ വ ഫിൽ ആഖിറ
دنيا بلم نينغالك سندوشمان نالا پرلوغتم نينغالك سندوشما نينغال دوكي كرد پرياس پدرد نينغال دارت وشواسيغلان نينغال دارت مد بكتران مد بودم اللبران تقوى يلبران اولياء كمار كورچ قرآن برايوم بو آتقوى يلبرك ماترمي الله اندڑکل رچه يلو آبرك ماترمي سرغم اللو سرغم اللو പരിശുദ്ധ ഖുർആൻ പല ഭാഗങ്ങളും നിങ്ങൾ പരിശോധിച്ചു നോക്കുക അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ഖുർആനിലൂടെ ഉടനീളം പരാമർശിക്കുന്നത് മുത്തഖീങ്ങളുടെ ഓരോ സമ്മാനങ്ങളും അവർക്കുള്ള വാഗ്ദാനങ്ങളുമാണ് അലിഫ് ലാം മീം ദാലികൽ കിതാബ് ലാ റൈബ ഫീ هدى للمتقين പരിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ ബഖറ എന്ന ഒരു ബൃഹത്തായ വലിയ അധ്യായത്തിലൂടെ അല്ലാഹു നമ്മെ പരിചയപ്പെടുത്തുന്നത് ഈ പരിശുദ്ധ ഖുർആനിൽ ആരും സംശയിക്കേണ്ടതില്ല ആർക്കും ഒരു സംശയവും വേണ്ട മുത്തഖീങ്ങൾക്ക് മാർഗ്ഗദർശനം കാട്ടി കൊടുക്കുന്ന ഗ്രന്ഥമാണ് ഖുർആൻ അത് മുത്തഖീങ്ങൾ അത് സ്വീകരിക്കും അതിന്റെ വഴികളെ അവർ അംഗീകരിക്കും ആ പാതകളിലൂടെ സഞ്ചരിക്കുന്നവരാണ് അവർ യഥാർത്ഥ വിധികളെ القرآن لوديان الذين يؤمنون بالغيب ويقيمون الصلاة ومما رزقناهم ينفقون അദൃശ്യ ലോകത്തെ കുറിച്ച് വിശ്വസിക്കുന്നവരാണ് ആ മുത്തഖീങ്ങൾ ആഖിറമുണ്ട് പരലോകമുണ്ട് ഖബറുണ്ട് മഹ്ഷറുണ്ട് വിചാരണയുണ്ട് നരകമുണ്ട് സ്വർഗമുണ്ട് ഖബറിനകത്ത് മുൻകരണ കേറുണ്ട് അവിടെ ചോദ്യമുണ്ട് അതിന് ഉത്തരം നൽകിയാൽ അവന് രക്ഷയാണ് അതിന് ഉത്തരം മുട്ടിപ്പോയാൽ അവന് ശിക്ഷയാണ് ഇത് വിശ്വസിക്കുന്നവനാണ് മുസൽമാൻ അത് വിശ്വസിക്കുന്നവനാണ് യഥാർത്ഥ മതബോധമുള്ളവൻ മാത്രമല്ല അള്ളാഹുവിന്റെ അസ്തിത്വത്തെ വാഴ്ത്തുകയും പുകഴ്ത്തുകയും മനസ്സിൽ ാക്കുകയും ചെയ്തിട്ട് വയുക്കീമു സ്വലാ നമസ്കാരം നിലനിർത്തുന്നവനാണ് യഥാർത്ഥ മുത്തഖീ വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ അവർക്ക് നൽകിയ വിഭവങ്ങളിൽ നിന്ന് സാധുക്കൾക്ക് വേണ്ടി കൊടുക്കുന്നവരാണ് മുത്തഖീങ്ങൾ അല്ലാഹു ഖുർആനിൽ പറയുകയാണ് ആ മുത്തഖീങ്ങൾക്കാണ് സകലമാന രക്ഷകളും സകലമാന അനുമോദനങ്ങളും ആ മുത്തഖീങ്ങൾക്ക് മാത്രമാണ് ഏത് മുത്തഖീങ്ങളാണത് അല്ലദീന ആമനൂ വകാനൂ യത്തഖൂ സ്വീകരിച്ച നിലപാട് വിശ്വാസവും തഖ്വായും ആ തഖ്വയാണ് അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മെ സ്വർഗത്തിലേക്കുള്ള വഴിയായി പരിചയപ്പെടുത്തുന്നത് ഖുർആനിന്റെ പല ഭാഗത്തുകൾ പരിശോധിച്ചോളി അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ആരുടെ കൂടെയാണ് അല്ലാഹ് ആരുടെ കൂടെയാണ് വഅലമോ അറിയണേ ലോകമേ അറിയണേ അറിയണേ അല്ലാഹു മുത്തഖീങ്ങളുടെ കൂട്ടത്തിലാണ് അല്ലാഹു മുത്തഖീങ്ങളോടൊപ്പമാണ് തഖ്വയുള്ളവരുടെ കൂട്ടത്തിലാണ് ഏത് തഖ്വ നേരെ മടങ്ങേണ്ടത് ഔലിയാക്കന്മാരിലേക്ക് കാരണം നമ്മൾ ആ ഒരു മഹാനുഭാവന്റെ അല്ലെങ്കിൽ മഹത്തുക്കളുടെ സാദാത്തുക്കളുടെ സ്മരണ പുതുക്കുന്നതിന് വേണ്ടി ഒരുമിച്ച് കൂടിയവരാണ് അപ്പോ അവരുടെ ജീവിതം എന്തായിരുന്നു അതിലേക്ക് നമ്മൾ മടങ്ങണം അതിലേക്ക് നമ്മൾ മടങ്ങണം അല്ലാതെ നാമനു വക്കാനു എത്തപ്പോ അപ്പൊ അവരെ അല്ല സഹായിച്ചു ഈ കാട്ടിൽ അല്ല സഹായിച്ചില്ലേ ഇല്ലെങ്കിൽ നമ്മളെങ്ങനെ അറിയാം കേരളത്തിൽ നിന്ന് ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്ന് ആയിരങ്ങളും പതിനായിരങ്ങളും എവിടേക്ക് ഒഴുകി എത്തുന്നു എങ്ങനെ അറിഞ്ഞു കാരണം അത് അല്ല അവരുടെ കൂട്ടത്തിലുണ്ടല്ലോ തക്കയുള്ളവരുടെ കൂട്ടത്തിൽ അല്ല ഉണ്ടല്ലോ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് അവന്റെ എല്ലാ സഹായങ്ങളും അല്ലാഹുവിനെ വിശ്വസിക്കുന്ന അവനെ ഭയപ്പെടുന്ന അവനെ വന്ദിക്കുന്ന അവന്റെ മുന്നിൽ നെറ്റിത്തടം സമർപ്പിക്കുന്ന അവനെ വഴിപ്പെടുന്ന മുത്തഖീങ്ങൾക്കാണ് എല്ലാ സഹായങ്ങളും ഇന്നല്ലാഹു മഅൽ മുത്തഖീൻ
അല്ലാഹു മുത്തഖീങ്ങളോടൊപ്പമാണ്, അല്ലാഹു മുത്തഖീങ്ങളോടൊപ്പമാണ്, അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് മുത്തഖീങ്ങളെ സഹായിക്കുമെന്ന് പരിശുദ്ധ ഖുർആൻ. അല്ലാഹുവിന്റെ സഹായം അവർക്കാണ്, അല്ലാഹുവിന്റെ സഹായം അവർക്കാണ്. എപ്പോഴും അല്ലാഹു അവരോടൊപ്പം ഉണ്ട് എന്ന് പറഞ്ഞാൽ അവർ ഏതൊരു കാര്യം ഉദ്ദേശിക്കുന്നു അത് അല്ലാഹു സാധിച്ചു കൊടുക്കുമെന്ന് അർത്ഥം, അത് അല്ലാഹു സാധിച്ചു കൊടുക്കുമെന്ന് അർത്ഥം. ഇനി ഭക്ഷണത്തിന്റെ കാര്യത്തിൽ വ്യാകുലപ്പെടേണ്ടതില്ല, കാട്ടിലും വനത്തിലും അവർ ജീവിക്കും. ഭക്ഷണത്തിന്റെ കാര്യം അവർക്കൊരു പ്രശ്നമേ അല്ല, നമുക്കാണല്ലോ നേരം വെളുക്കുമ്പോ തന്നെ ഭക്ഷണത്തിന് വേണ്ടി ഓടണം നെട്ടോട്ടം. അതില്ല എങ്കിൽ നമ്മുടെ കുട്ടികൾ പട്ടിണിയായി പോകും, നമ്മുടെ കുടുംബം പട്ടിണിയായി പോകും. ആകെ മൊത്തം ഒരു വെപ്രാളമാണ്. പരിശുദ്ധ ഖുർആൻ പറയുന്നത് എന്താണ്? يجعل له مخرجا ويرزقه من حيث لا يحتسب ومن يتوكل على الله فهو حسبه إن الله بالغ أمره قد جعل الله لكل شيء പരിശുദ്ധ ഖുർആൻ വളരെ വ്യക്തമായി ലോകത്തോട് പഠിപ്പിക്കുന്ന ഗ്രന്ഥമാണ്. ചതിവില്ല, വഞ്ചനയില്ല, വളച്ചൊടിച്ചു പറയുന്നില്ല, വൈരുദ്ധ്യമില്ല, ഭാഷകൾക്കോ വർണ്ണത്തിനോ ഒന്നും വ്യത്യാസമില്ല. ആ പരിശുദ്ധ ഖുർആൻ ലോകത്തോട് പ്രഖ്യാപിക്കുകയാണ്, ആരൊരാൾ അല്ലാഹുവിനെ ഭയപ്പെടുന്നുവോ, അല്ലാഹുവിനെ ഭയപ്പെടുന്നുവോ, അവന്റെ സകലമാന പ്രശ്നങ്ങൾക്കും പരിഹാരം അല്ലാഹു കാണിച്ചു കൊടുക്കുമത്രേ, സകലമാന പ്രയാസങ്ങൾക്കും ഒരു പോംവഴി അല്ലാഹു എത്തിച്ചു കൊടുക്കുമത്രേ. മാത്രമല്ല അവൻ അറിയാത്ത ഭാഗത്തു കൂടി വിഭവങ്ങൾ അല്ലാഹു അവൻ എത്തിച്ചു കൊടുക്കുമത്രേ. ഭക്ഷണം അല്ലാഹു എത്തിച്ചു കൊടുക്കും. അല്ലാഹുവിന്റെ ആരിഫ്യങ്ങൾക്ക് അല്ലാഹുവിന്റെ ഔലിയാക്കന്മാരെ കാട്ടിൽ എങ്ങനെ ഭക്ഷണം, അവരെങ്ങനെ കഴിയുന്നു. ഇന്നത്തെ ചരിത്ര പശ്ചാത്തലങ്ങൾ നമ്മുടെ കേരളക്കരയാകട്ടെ, ദുനിയാവിന്റെ പല ഭാഗങ്ങളിലാകട്ടെ, ഈ മഹത്തുക്കളുടെ മക്ബറകളുള്ളതെല്ലാം എവിടെയാണ്? തുലോം തുച്ഛം സ്ഥലങ്ങളാണ്. പിന്നീടാണ് ടൗൺ ആയിട്ട് വന്നത്. ആദ്യമേ അവരറിയപ്പെടുന്ന ഏതോ കാടുകളിലാണ്. അള്ളാഹു അവർക്ക് എത്തിച്ചു കൊടുക്കുന്ന സഹായം അവിടെയാണ്. എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം അള്ളാഹു അവർക്ക് അത് എത്തിച്ചു കൊടുക്കുകയാണ്. സകലമാന പ്രശ്നങ്ങൾക്കും വിഷമിക്കുന്നുണ്ടോ, പ്രയാസപ്പെടുന്നുണ്ടോ, രോഗമാണോ, കടമാണോ, വ്യഥയാണോ, രോദനമാണോ, സകലമായ പ്രയാസങ്ങൾക്കും പ്രശ്നങ്ങൾക്കും പരിഹാരം അല്ലാഹുവാണ്, അല്ലാഹുവാണ്. അവനെ ഭയപ്പെടുന്നതിലൂടെ സകല പ്രശ്നങ്ങളും അല്ലാഹു ലഘൂകരിച്ചു കൊടുക്കുമെന്ന് ഖുർആൻ. ബഹുമാനമുള്ള സഹോദരങ്ങളെ, നമ്മുടെ എല്ലാവരുടെ അമലുകൾ അല്ലാഹുവിലേക്ക് നമ്മൾ സമർപ്പിക്കുമ്പോൾ ആരുടെ അമലാണ് അല്ലാഹു സ്വീകരിക്കുന്നത്? നമ്മുടെ നമസ്കാരങ്ങളും നമ്മുടെ നേർച്ചകളും നമ്മുടെ ഓരോ ഇബാദത്തുകളും തസ്ബീഹുകളും തഹ്ലീലുകളും തദ്കീറുകളും സലാത്തുകളും ദിക്റുകളും ഔറാദുകളും എല്ലാം അല്ലാഹു സ്വീകരിക്കണമെങ്കിൽ അത് മുത്തഖീങ്ങളിൽ നിന്ന് മാത്രമാണ് സ്വീകരിക്കുക, തഖ്വയുള്ളവരിൽ നിന്ന് മാത്രമാണ് സ്വീകരിക്കുക. ഇന്നമാ യതഖബ്ബലുല്ലാഹു മിനൽ മുത്തഖീൻ, മുത്തഖീങ്ങളിൽ നിന്നാണ് അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് സ്വീകരിക്കുന്നത്. മുത്തഖീങ്ങളല്ലയോ, തഖ്വയില്ലയോ, അവൻ എത്രത്തോളം അമല് ചെയ്താലും അല്ലാഹു സ്വീകരിക്കുകയില്ല. കാരണം അല്ലാഹുവിങ്കൽ സ്ഥാനമുള്ളത്, അല്ലാഹുവിങ്കൽ പദവിയുള്ളത്, അല്ലാഹുവിന്റെ അടുക്കൽ ഉന്നതമായ സ്ഥാനം അലങ്കരിക്കുന്നത്. ഇന്ന അക്റമകും ഇൻദല്ലാഹി അത്ത്വാകും, അല്ലാഹുവിങ്കൽ ഏറ്റവും കൂടുതൽ സ്ഥാനത്തിന് അർഹനുള്ളവൻ, അർഹതയുള്ളവൻ അല്ലാഹുവിനെ ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്നവരത്രേ. അതുകൊണ്ടല്ലയോ ബഗ്ദാദിലുള്ള മഹാനെ പോലും ഈ കൊച്ചു കേരളക്കാർ സ്മരിക്കുന്നത്. ലോകത്തിന്റെ നാനാ ഭാഗത്തുള്ള മഹത്തുക്കളെ
ഈ കൊച്ചു കേരളത്തിലെ നാം സ്മരിക്കുന്നതെങ്കിൽ അവരെ തഖ്വയിലൂടെ അല്ലാഹുവിലേക്ക് അടുത്തവരാ. പടച്ച റബ്ബ് അവരുടെ വാനോളം അവരെ പുകഴ്ത്തുകയും അവരെ വാഴ്ത്തുകയും ഖിയാമത്ത് നാൾ വരെ അവരുടെ സ്മരണകളെ പുതുക്കിക്കൊണ്ടും ഇരിക്കുകയാണ്. അല്ലാഹു അവർക്ക് നൽകിയ ഔദാര്യമാണ് സഹായമാണ്. തഖ്വയിലൂടെ ജീവിതം നയിച്ചവരാണ് മഹത്തുക്കൾ. സ്വർഗത്തിന്റെ അവകാശികളാണവർ, സ്വർഗത്തിന്റെ അവകാശികളാണവർ. കാരണം എന്തേ? അന്ത്യസമയം അല്ലാഹു നന്നാക്കി കൊടുക്കാമെന്ന് പറഞ്ഞത് ആർക്കാണെന്നറിയോ? അതും ഖുർആൻ തന്നെ പറയട്ടെ. സഹോദരാ, നമ്മുടെ ഓരോരുത്തരുടെ ദുആയാണ്, നമ്മുടെ ഓരോരുത്തരുടെ പ്രാർത്ഥനയാണ്, നമ്മുടെ പ്രവർത്തനമാണ്, പ്രയത്നമാണ്. എന്തെന്നറിയുമോ? അല്ലാഹുവേ, എന്റെ അന്ത്യം നീ മോശമാക്കല്ല അല്ലാ, എന്റെ അന്ത്യം നീ മോശമാക്കല്ല അല്ലാ. ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്ന് മഹത്തുക്കളുടെ മഖാബറുകളിലേക്ക് നമ്മൾ പോകുമ്പോ പടച്ച റബ്ബെ അവരുടെ സവിധത്തിൽ വെച്ച് റബ്ബിനോട് നമ്മൾ ദുആ ചെയ്യുകയാണ്. അല്ലാഹുവേ, ഇവരെ പോലെ ഒരു ജീവിത ശൈലി ഞങ്ങൾക്ക് നൽകുകയും ഇവരുടെ ആക്കിബത്ത് നീ നന്നാക്കിയതുപോലെ ഞങ്ങളുടെ ആക്കിബത്തും നീ നന്നാക്കണേ എന്ന ലക്ഷ്യമല്ലയോ ഈ പാതിരാ സമയത്ത് ഈ മഹത്തുക്കളുടെ മുന്നിൽ നാം ഒരുമിച്ച് കൂടിയതിന്റെ യാഥാർത്ഥ്യം അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ഖുർആനിലൂടെ അറിയിച്ചത്. ആരുടെ അന്ത്യമാണ് ഞാൻ നന്നാക്കുക എന്നറിയുമോ? മുത്തഖികളുടെ അന്ത്യമാണ് ഞാൻ നന്നാക്കി കൊടുക്കുക എന്ന് ഖുർആൻ പറയുമ്പോ ബഹുമാനമുള്ളവരെ, ഒരാള് മരിച്ചു കഴിഞ്ഞ ആ മരണശേഷം അദ്ദേഹം ആഗ്രഹിക്കുന്ന സങ്കേതം സ്വർഗമാണ്, സ്വർഗമാണ്. അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞില്ലയോ, ലയഖ്റുജ അഹദുക്കും മിനദ്ദുനിയാ ഹത്താ യഅലമ ഐന മസീറഹു വഹത്താ യറാ മഖഅദഹു മിനൽ ജന്നത്തി വന്നാർ. ഈ ഭൂലോകത്തിൽ നിന്ന് ഒരാളും മരിക്കുകയില്ല, ഈ ഭൂലോകത്തിൽ നിന്ന് ഒരാളും മരിക്കുകയില്ല. അവന്റെ അന്ത്യം സംഭവിക്കുന്നതിന് മുമ്പ് അവൻ സ്വർഗത്തിലാണോ അവൻ നരകത്തിലാണോ എന്ന് മരണത്തിന്റെ മുന്നിൽ മലക്കുകൾ അവന്റെ മുന്നിൽ കാട്ടിക്കൊടുക്കാതെ, അത് കാണാതെ, അത് അറിയാതെ ഒരാളും ഈ ലോകത്ത് നിന്ന് പുറപ്പെടുകയില്ല എന്ന് ഷഫിയോനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഞാൻ മരിച്ചാലും നിങ്ങൾ മരിച്ചാലും അല്ലാഹുവിന്റെ ആരിഫീങ്ങൾ മരിച്ചാലും ഔലിയാക്കന്മാര് മരിച്ചാലും അവർ മരിക്കുന്ന സമയത്ത് അവർ സ്വർഗത്തിലാണോ നരകത്തിലാണോ എന്ന് അവരുടെ മുന്നിൽ മലക്കുകൾ കാണിച്ചു കൊടുക്കുമെന്ന് നബിയുനാ റസൂലുള്ളാഹി ഹബീബായ റസൂലുള്ളാഹി തങ്ങൾ പറയുകയാ, ഇദാ ആയനൽ മലായികത അൽ ഇദാ ആയനൽ മുഅ്മിനു അൽ മലായിക. മരിക്കാൻ കിടക്കുന്ന സമയത്ത്, മരണത്തോട് മല്ലടിച്ച് കിടക്കുന്ന സമയത്ത്, ഈ ലോകത്ത് നിന്ന് വിട പറയാൻ കിടക്കുന്ന സന്ദർഭത്തിൽ മലാകമാർ ഇറങ്ങി വരുമ്പോ ഒരു വിശ്വാസിയാണെങ്കിൽ, മുത്തഖീങ്ങളാണെങ്കിൽ, തഖ്വയുള്ളവൻ ആണെങ്കിൽ അവന്റെ അരികത്ത് നിന്നുകൊണ്ട് ബഹുമാനപ്പെട്ട മാലാകമാർ അവരോട് ചോദിക്കുകയാണ്, അനർജിഉക ഇലാ ദാരി ദുനിയാ. വിശ്വാസികളാണോ, മുത്തഖീങ്ങളാണോ, തഖ്വയുള്ളവനാണോ, സ്വർഗത്തിനെ ആഗ്രഹിക്കുന്നവനാണോ, സ്വർഗത്തിന്റെ വിഭവങ്ങളെ ഭക്ഷിക്കാൻ കൊതിക്കുന്നവനാണോ? അവൻ മരിക്കാൻ കിടക്കുമ്പോ അവന്റെ അരികിലേക്ക് മാലാകമാർ കടന്നു വന്നിട്ട് ചോദിക്കുകയാണ്, അനർജിഉക ഇലാ ദാരി ദുനിയാ, ദുനിയാവിലേക്ക് നിങ്ങളെ ഞങ്ങൾ മടക്കട്ടെയോ? യഥാർത്ഥ വിശ്വാസികളാണ്, സ്വർഗത്തിന്റെ അഹലുകാരനാണ്, അള്ളാഹുവിന്റെ ഔദാര്യത്തെ ആഗ്രഹിക്കുന്ന അള്ളാഹുവിന്റെ ദാസനാണെങ്കിൽ ബൽ പറയുമത്രേ, ഖുദൂമൻ ഇലല്ലാഹ്, ദുനിയാവ് ഞങ്ങൾക്ക് വേണ്ട, ദുനിയാവ് ഞങ്ങൾക്ക് വേണ്ട, ഖുദൂമൻ ഇലല്ലാഹ്, അള്ളാഹുവിലേക്ക് ഞങ്ങളെ മടക്കണേ, മടക്കണേ, മടക്കണേ. പക്ഷേ തഖ്വയില്ലാത്ത അവിശ്വാസിയാണ്, അവിശ്വാസിയാണ് മരിക്കാൻ കിടക്കുന്നതെങ്കിൽ അവരോട് മലക്കുകൾ ചോദിക്കുകയാണ്, അനർജിയോ കൈലാ ദാരി ദുനിയാ, ദുനിയാവിലേക്ക് നിങ്ങളെ നാം മടക്കട്ടെയോ എന്ന് ചോദിക്കുമ്പോ അഖിറുനീ, അഖിറുനീ,
മടക്കണേ മടക്കണേ എന്റെ സമ്പത്ത് കളഞ്ഞിട്ട് എന്റെ ഭാര്യയെ കളഞ്ഞിട്ട് എന്റെ മക്കളെ കളഞ്ഞിട്ട് കൊണ്ടുപോകല്ലേ കൊണ്ടുപോകല്ലേ എന്ന് മാലാഖമാരോട് താണുകയാണ് പറയുമ്പോ കല്ല ഇന്നഹ കലിമതുൻ വഖായിലുഹ അതവന്റെ പുലമ്പൽ മാത്രമാണ് അതവന്റെ അട്ടഹാസം മാത്രമാണ് അവന്റെ കേവലം ഒരു അനർത്ഥമായ ഭാഷ്യമാണ് അതിന് വിലയില്ല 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 അവരെ നേരെ പിടിച്ചുകൊണ്ട് നരകത്തിലേക്ക് പോവുകയാ നബിയുന റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞില്ലയോ ഇദാ വുളിഅത്തിൽ ജനായിസോ ഫഹതമലഹർ റിജാലു അലാ അഅനാഖിഹി ഒരു മനുഷ്യൻ മരിച്ചു വീണു കഴിഞ്ഞാൽ അവന്റെ മയ്യത്ത് കുളിപ്പിച്ച് പൊതിഞ്ഞ് നമസ്കരിപ്പിച്ച് അവന്റെ മയ്യത്തെടുത്ത് സന്ദൂക്കിലേക്ക് എടുത്തു വെച്ച് ഫഹതമലഹർ റിജാലു അലാ അഅനാഖിഹി അവരുടെ ചുമലിൽ എടുത്തു വെച്ചുകൊണ്ട് പള്ളിക്കാട്ടിലേക്ക് കൊണ്ടുപോകുമ്പോ ഫൈൻ കാനത്ത് സാലിഹ മയ്യത്ത് കട്ടിലിൽ കിടക്കുന്ന സഹോദരനോ സഹോദരിയോ സാലിഹായ മനുഷ്യനാണെങ്കിൽ സാലിഹത്തായ മനുഷ്യനാണെങ്കിൽ കാലത്ത് ആ മയ്യത്തും വഹിച്ചു കൊണ്ടുപോകുന്ന മനുഷ്യന്മാരോട് പറയുമത്രേ കതിമോനി ഒന്ന് വേഗത്തിൽ കൊണ്ടുപോകണേ ഒന്ന് വേഗത്തിൽ കൊണ്ടുപോകണേ നബിയുന റസൂലുള്ളാഹി തങ്ങൾ പറയുകയാണ് ഫൈൻ കാനത്ത് ഗൈറ സാലിഹ ആ മയ്യത്ത് കട്ടിലിൽ കിടക്കുന്ന മയ്യത്ത് സാലിഹല്ലാത്ത മയ്യത്താണെങ്കിൽ നമസ്കാരമില്ലാത്ത മയ്യത്താണെങ്കിൽ ദിക്ര് ചൊല്ലാത്ത മയ്യത്താണെങ്കിൽ അല്ലാഹുവിനെ വഴിപ്പെടാത്ത മയ്യത്താണെങ്കിൽ കാലത്തു അഹ്ലിഹ ആ മയ്യത്തും വഹിച്ചു കൊണ്ടുപോകുന്നവരോട് പറയും അത്രേ എവിടേക്കാണ് എന്നെ കൊണ്ടുപോകുന്നത് നിങ്ങൾക്ക് നാശം നിങ്ങൾക്ക് നാശം എന്നെ കൊണ്ടുപോകല്ലേ കൊണ്ടുപോകല്ലേ ഓരോ മനുഷ്യന്റെ ചുമലിലിരിക്കുന്ന ആ മയ്യത്ത് വിളിച്ചു പറയുകയാണ് വിളിച്ചു പറയുകയാണ് അല്ലാഹുവിന്റെ റസൂൽ പറയുകയാണ് യസ്മഉ സൗതഹ കുല്ലു ഷൈഇൻ ഇല്ലൽ ഇൻസു വൽ ജാൻ മനുഷ്യനും ജിന്നു വർഗവും ഒഴികെ സകലമാന വസ്തുക്കളും ആ മയ്യത്ത് കട്ടിലിൽ കിടന്ന് അട്ടഹസിക്കുന്ന അട്ടഹാസം കേൾക്കുമെന്ന് നബിയുന റസൂലുള്ളാഹി തങ്ങൾ പറയുമ്പോ ലൗ സമിഅൽ ഇൻസാനു സൗതഹ ആ മയ്യത്തിന്റെ ശബ്ദമെങ്ങാനും ഈ മയ്യത്തും വഹിച്ചു കൊണ്ടുപോകുന്ന ജനങ്ങൾ കേട്ടാൽ അവർ നിലംപൊത്തി വീഴുമത്രേ മയ്യത്ത് വലിച്ചെറിഞ്ഞ് നിലവിളിച്ചോടുമത്രേ പറയുകയാണ് സ്വർഗത്തിലേക്കുള്ള വഴികളും അല്ലാഹു റസൂൽ പഠിപ്പിച്ചു കൊടുക്കുന്നു നരകത്തിലേക്കുള്ള വഴികളും അല്ലാഹു റസൂൽ പഠിപ്പിച്ചു കൊടുക്കുകയാണ് പക്ഷേ സ്വർഗം അല്ലാഹു നൽകാമെന്ന് പറഞ്ഞത് ആർക്കെന്നറിയോ ആർക്ക് ബദുലിൽ മുത്തഖീൻ മുത്തഖീങ്ങൾക്കാണ് പരിശുദ്ധ ഖുർആനിലൂടെ സ്വർഗത്തെ അല്ലാഹു വർണ്ണിക്കുമ്പോ സ്വർഗത്തെ അല്ലാഹു വിശേഷിപ്പിക്കുമ്പോ ആ സ്വർഗം ഒരുക്കി വെച്ചിരിക്കുന്നത് ആർക്കാണെന്നും അല്ലാഹു ഖുർആനിൽ പറയുകയാണ് സ്വർഗത്തെ പരിചയപ്പെടുത്തുമ്പോ ആ സ്വർഗമാർക്കാണ് ഒരുക്കി വെച്ചതെന്നും അല്ലാഹു പറയുകയാണ് ഈ പരിശുദ്ധമായ ആയത്തിലൂടെ അല്ലാഹു അറിയിക്കുന്നത് മുത്തഖീങ്ങൾക്ക് വാഗ്ദത്തം ചെയ്യപ്പെട്ട സ്വർഗത്തിന്റെ ഉപമ അറിയണോ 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 മസലുൽ ജന്നത്തില്ലതി ഉഇദൽ മുത്തഖൂൻ وأنهار من خمر لذة للشاربين وأنهار من عسل مصفى ولهم فيها أزواج مطهرة وهم فيها خالدون
സ്വർഗത്തിലേക്ക് പോകാനാണ് നമ്മുടെ ആഗ്രഹം, സ്വർഗത്തിന്റെ അവകാശികളാണ് ആകാനാണ് നമ്മുടെ ആഗ്രഹം. അല്ലാഹു റബ്ബുൽ ഇസ്സത്തിന്റെയും ആഗ്രഹം അത് തന്നെയാണ്, പടച്ചവനും കൊതിക്കുന്നത് അത് തന്നെയാണ്. അല്ലാഹു യദുഉ ഇലാ ദാരിസ്സലാം, അല്ലാഹു ക്ഷണിക്കുന്നത്, അല്ലാഹു വിളിക്കുന്നത്, അല്ലാഹു ആഗ്രഹിക്കുന്നത് മനുഷ്യ മനുഷ്യ ദാറുസലാമിലേക്ക് പോകാനാണ്. സ്വർഗത്തിന്റെ പേരാണ് ദാറുസലാം. അഞ്ചു നേര നമസ്കാരം കഴിഞ്ഞിട്ട്, നമസ്കാരം കഴിഞ്ഞ പാടേ റബ്ബിനോട് നാം ചോദിക്കുന്ന തേട്ടം എന്തെന്നറിയുമോ? അല്ലാഹുമ്മ അന്ത സലാം വ മിൻക സലാം വ ഇലൈക യർജിഉ സലാം. حينا ربنا بسلام وادخلنا برحمتك ربنا دارك دار السلام. അല്ലാഹുവേ ഞങ്ങളുടെ ആഗ്രഹം, ഞങ്ങളുടെ അഭിലാഷം, ഞങ്ങളുടെ ആവേശം ദാറുസലാമിലേക്ക് കടക്കലാണ്, പ്രവേശിക്കലാണ്. അതുകൊണ്ട് നാഥനെ ഞങ്ങളെ നീ ദാറുസലാമിലേക്ക് പ്രവേശിപ്പിക്കണമേ. ഓരോ നമസ്കാരത്തിന് ശേഷം ലോകത്തിന്റെ ഓരോ പള്ളികളും കൊതിക്കുന്നത് ഈ മന്ത്രമാണെങ്കിൽ സഹോദര, വല്ലാഹു യദോ ഇലാ ദാരിസ്സലാം. അല്ലാഹു ഇഷ്ടപ്പെടുന്നതും സലാമത്തിന്റെ വീട്ടിലേക്ക് പോകാനാണ്. അവിടെ ദുഃഖമില്ല, പ്രയാസമില്ല, വിഷമമില്ല, മരണമില്ല, രോഗമില്ല, വ്യതയില്ല. അതാണ് സ്വർഗം. ആ സ്വർഗം അല്ലാഹു പരിചയപ്പെടുത്തുന്നത് ആർക്കെന്നറിയുമോ? മസലുൽ ജന്നത്തിൽ ലതീഉദൽ മുത്തഖൂൻ, തഖ്വയുള്ള മുത്തഖീങ്ങൾക്ക് അല്ലാഹു ഒരുക്കി വെച്ച സ്വർഗത്തിന്റെ ഉപമ നിങ്ങൾക്കറിയണോ? ഫീഹാ അൻഹാറും മിം മായിൻ ഗൈറി ആസിൻ, കുടിക്കാൻ വെള്ളമില്ലാതെ കിലോമീറ്റർ കണക്കിന് കുടവും എടുത്തുകൊണ്ട് ഓടുന്ന സഹോദര, എത്രയെത്ര പൈപ്പിന്റെ ചുവട്ടുകളിലാണ് എത്രയെത്ര കുടങ്ങൾ നിരന്നിരിക്കുന്നത്. വെള്ളമില്ല, വെള്ളമില്ല, വെള്ളമില്ല. ആയിരങ്ങളും പതിനായിരങ്ങളും ചെലവ് ചെയ്ത് വെള്ളം വാങ്ങുമ്പോ, ഒരു തുള്ളി വെള്ളത്തിന് ലക്ഷങ്ങൾ കൊടുത്തിട്ട് കുടിക്കുമ്പോ അത് ശുദ്ധജലമാണെന്ന് നിർണയിക്കാൻ നമുക്ക് കഴിയില്ല. പക്ഷേ അല്ലാഹു ശുദ്ധജലത്തെ പരിചയപ്പെടുത്തുന്നത് ഈ ദുനിയാവിലല്ല, ആഖിറത്തിലാണ്. ആഖിറത്തിലാണ് സ്വർഗലോകത്ത് അല്ലാഹുവിന്റെ അരുവികളിലൂടെ ഒഴുകുന്ന വെള്ളം ശുദ്ധജലമാണ്, ശുദ്ധജലമാണ്. കലർപ്പില്ലാത്ത, മാലിന്യമില്ലാത്ത, ഒരു നിലയ്ക്കും കുടിക്കുന്നവർക്കൊരു വിരസത തോന്നാത്ത ശുദ്ധമായ സുഗതമായ പാനീയമാണ് സ്വർഗത്തിന്റെ അരുവികളിലൂടെ മുത്തഖീങ്ങളെ നിങ്ങൾക്ക് വേണ്ടി അല്ലാഹു ഒരുക്കി വെച്ചത്. നല്ലപോലെ മനസ്സിലായിക്കോ. ദുനിയാവിലെ മദ്യപിച്ച് കുടിച്ചു കൂത്താടി കഴിയുന്നവരെ ദുനിയാവിലെ കാട്ടറായി അടിച്ചിട്ട് എത്ര എണ്ണമാണ് കള്ളിഷാപ്പിൽ തന്നെ കിടന്ന് ചത്തുപോകുന്നത്. ആ ചത്തുപോയ മുസൽമാനെയും കുളിപ്പിക്കേണ്ട ഗതികേട് നമുക്കല്ലയോ? അവനെ പൊതിയേണ്ട ഗതികേട് നമുക്കല്ലയോ? അവന് വേണ്ടി മയ്യത്ത് നമസ്കരിപ്പിക്കേണ്ട ഗതികേട് നമുക്കല്ലയോ? ഇസ്ലാമിന്റെ പേരും പറഞ്ഞ് കുടിച്ചു കൂത്താടി കഴിയുന്ന മനുഷ്യ, നീ അല്ലാഹുവിന്റെ സ്വർഗത്തിലേക്ക് കടക്കാമെന്ന ബോധി വേണ്ട. നബിയുനാ റസൂലുള്ളാഹി തങ്ങൾ പറയുകയാണ്, മൻ മാത മുദ്മിനൽ ലിൽ ഖംരി കആബിദിൽ ലാത വൽ ഉസ്സാ. ഹബീബായ റസൂലുള്ളാഹി തങ്ങൾ പറയുകയാണ്, ആരൊരാൾ മദ്യപിച്ച അവസ്ഥയിൽ മരണപ്പെടുന്നുവോ, മദ്യപിച്ച് പശ്ചാത്തപിക്കുന്നതിനു മുമ്പ് ആരൊരാൾ മരിച്ചു പോകുന്നുവോ, കആബിദിൽ ലാത വൽ ഉസ്സാ,
അഹങ്കാരികളായ മുശ്രിക്കീങ്ങൾ ആരാധിച്ചു പോണിരുന്ന ലാത്തയെയും ഉസ്സയെയും ആരാധിച്ചവനെ പോലെയാണ്. ഉടനെ സഹാബത്ത് ചോദിക്കുകയാണ്, ഖീല യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലേ, അറായിത മുദ്മിനൽ ഖംറ് ഹുവല്ലദീ ലാ യസ്തഫീഖ് മിൻ ശുർബിഹാ. വല്ലപ്പോഴും ഒരു വിനോദത്തിന് പോകുമ്പോ, വല്ലപ്പോഴും ഒരു കല്യാണത്തിന്റെ പേരിലോ, ഏതെങ്കിലും ഒരു സന്തോഷത്തിന്റെ വേളയിലോ, കമ്പനി കൂടുമ്പോഴോ, കൂട്ടുകാരോടൊപ്പം ഒരുമിച്ച് കൂടുമ്പോഴോ അല്പം മദ്യപിച്ചാലും അവരും നാളെ നരകത്തിലാണോ നബിയേ? അവരും ആലാത്തയെയും ഉസ്സയെയും ആരാധിച്ചവരെ പോലെയാണോ നബിയേ എന്ന് അല്ലാഹുവിന്റെ റസൂലിനോട് സഹാബത്ത് ചോദിച്ചപ്പോ നബിയുനാ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, നിങ്ങൾ ഉദ്ദേശിക്കുന്നത് പോലെയല്ല, വലാക്കിൻ മറിച്ച് ഒരാള് മദ്യപാനിയായി ജീവിച്ച് അവൻ പച്ചാത്ത വെച്ച് തൗബ ചെയ്ത് മദ്യമെല്ലാം ഒഴിവാക്കി നമസ്കാരവുമായി ബന്ധപ്പെട്ടവരാണ്. പക്ഷേ മരിക്കുന്നതിന് അല്പ ദിവസം മുമ്പ് അവൻ ഒരു തുള്ളി മദ്യം കുടിച്ചാൽ അവൻ മരിച്ചു പോയാൽ ലാത്തയെയും ഉസ്സയെയും ആരാധിച്ച് മരിച്ചു പോയവനെ പോലെയാണെന്ന് ഹബീബുനാ ഷഫീഉനാ റസൂലുള്ളാഹി. അവന് നാളെ ആഖിറത്തിലെ സ്വർഗത്തിലെ മദ്യമില്ല, സ്വർഗത്തിലെ മദ്യമില്ല. അല്ലാഹുവിന്റെ റസൂല് വീണ്ടും പറയുകയാണ്, മൻ ശരിബൽ ഖംറ ഫലാ തുസവ്വിജോ. മദ്യപാനത്തിന്റെ ഗൗരവം എത്രത്തോളമാണ് പരിശുദ്ധ ഇസ്ലാം ലോകത്ത് അവതരിപ്പിക്കുന്നതെന്നറിയോ? അല്ലാഹുവിന്റെ റസൂല് പഠിപ്പിക്കുകയാണ്, മദ്യപാനിയുടെ കുടുംബത്തിൽ നിന്ന് കല്യാണം കഴിക്കരുതേ, മദ്യപാനിയുമായി വിവാഹാലോചന നടത്തരുതേ. അവൻ രോഗിയായാൽ അവനെ സന്ദർശിക്കരുതേ, അവൻ മരിച്ചാൽ പോലും അവന്റെ മയ്യത്തിനെ അനുഗമിക്കരുതേ എന്ന് അല്ലാഹുവിന്റെ റസൂല് പറയുമ്പോ അതിന്റെ ഗൗരവം എത്രത്തോളമാണെന്ന് ചിന്തിക്കണേ. മദ്യപാനിക്ക് വേണ്ടി നമസ്കരിക്കാൻ നാം ഇന്ന് തയ്യാറാണെങ്കിൽ, എല്ലാ നല്ലവനായാലും മോശക്കാരനായാലും അവന് വേണ്ടി നമസ്കരിപ്പിച്ചോ എന്ന ഹദീസിന്റെ നമുക്ക് പഠിപ്പിച്ചു തരുന്ന ആ ഒരു വാക്കിന്റെ പേരിലാണ് തൂങ്ങിച്ചത്തവന്റെ മയ്യത്ത് നാ നമസ്കരിക്കുന്നത്, മദ്യപിച്ച് ചത്തുപോയവന്റെ മയ്യത്ത് നാ നമസ്കരിക്കുന്നത്, ആത്മഹത്യ ചെയ്ത് മരിച്ചുപോയവന്റെ മയ്യത്ത് നാ നമസ്കരിപ്പിക്കുന്നത്. സഹോദര, മൻ ശരിബൽ ഖംറ നസഅല്ലാഹു മിൻ ഖുലൂബിഹിമുൽ ഈമാൻ കമാ യഖ്ലഉൽ ഇൻസാനു ഖമീസഹു മിൻ റസിഹി കമാ ഖാല റസൂലുള്ളാഹി. ആരൊരാള് മദ്യപിക്കുന്നുവോ, ആരൊരാള് മദ്യപിച്ചുവോ, അവന്റെ ഈമാനിനെ അല്ലാഹു പറിച്ചു കളയുമത്രേ. തന്റെ ശരീരത്തിൽ കിടക്കുന്ന വസ്ത്രം അവന്റെ തലയുടെ മുകളിലൂടെ അവൻ ഒഴിച്ചു മാറ്റുന്നത് പോലെ, അഴിച്ചു മാറ്റുന്നത് പോലെ അവന്റെ ഈമാനിനെ അല്ലാഹു എടുത്തു കളയുമെന്ന് നബിയുനാ റസൂലുള്ളാഹി. അതാണ് ഉലമാക്കൾ ഇസ്തിംബാത്ത് ചെയ്തിട്ട് പറഞ്ഞത്, ഈമാൻ ഇല്ലാത്തവന് എന്ത് സലാം പറയാൻ, വിശ്വാസമില്ലാത്തവൻ എന്ത് നമസ്കരിപ്പിക്കാൻ. അതുകൊണ്ട് മദ്യപാനികളോട് സഹകരിക്കല്ലേ, സഹകരിക്കല്ലേ. വീണ്ടും അല്ലാഹുവിന്റെ റസൂൽ അതിന്റെ ഗൗരവത്തെ കുറിച്ച് പറയുകയാണ്, മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ ഫലാ യശ്റബിൽ ഖംറ ഫലാ യജ്ലിസ് അലാ മൈദതിൻ യശ്റബു അലൈഹാൽ ഖംറു. ഹബീബായ റസൂലുള്ളാഹി തങ്ങൾ പറയുകയാണ്, ആരെങ്കിലും അല്ലാഹുവിനെ കൊണ്ടോ അന്ത്യദിനത്തെ കൊണ്ടോ വിശ്വസിക്കുന്നുവെങ്കിൽ അവൻ മദ്യപിക്കല്ലേ, മദ്യപിക്കല്ലേ, മദ്യപിക്കല്ലേ. ആരെങ്കിലും അല്ലാഹുവിനെ കൊണ്ടോ അന്ത്യദിനത്തെ കൊണ്ടോ വിശ്വസിക്കുന്നുവെങ്കിൽ ഫലാ യജ്ലിസ് അലാ മൈദതിൻ യശ്റബു അലൈഹാൽ ഖംറു. വിളമ്പുന്ന തീൻമേശയുടെ ഓരത്ത് പോലും പോയിരിക്കല്ലേ, കമ്പനിക്ക് പോലും അവനോടൊപ്പം സഹകരിക്കരുത്, അവന്റെ കൂട്ടത്തിന് പോയിരിക്കല്ലേ, ബാറിൽ പോകല്ലേ.